Hello friends, good evening. പിന്നെ ഇന്നലെ രാത്രി എല്ലാവരും ദീപമൊക്കെ തെളിയിച്ചോ? ഞങ്ങളും ഇവിടെ ദീപമൊക്കെ തെളിയിച്ചു. എന്നായിരുന്നു, ഭയങ്കര രസമായിരുന്നു. ഭയങ്കര പടക്കമൊക്കെ പൊട്ടിച്ച് ഫുള്ള്. പിന്നെ ഇവിടെ ഇപ്പം നമ്മൾ നാട്ടിലെ പോലെ ഒന്നും അല്ലല്ലോ, ഫുള്ള് അടുത്തടുത്ത് വീടുകളായതുകൊണ്ട് എല്ലാ വീട്ടിലെയും ദീപങ്ങൾ തെളിയിച്ച് കാണുമ്പോൾ നല്ല ഭംഗിയായിരുന്നു. പിന്നെ വേറെ എന്താ, എല്ലാവരും സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. എല്ലാവരും എന്താണ് സ്റ്റേ അറ്റ് ഹോമാണെന്ന് വിചാരിക്കുന്നു. ഓക്കെ. പിന്നെ വേറെ എന്താണ്, ആദ്യമായിട്ടാണ് അല്ലെങ്കിൽ നമ്മൾ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ. അപ്പം നമ്മൾ സോയാചങ്ക് ഞാൻ ഇപ്പോൾ ചൂടുവെള്ളത്തിൽ നമ്മളിട്ട് കുറച്ച് സമയം ഇട്ട് വെക്കണം. ഭയങ്കരമായിട്ടൊന്നും ഇതാവണ്ട, കുറച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെന്താൽ മാത്രം മതി. അപ്പോൾ ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കാൻ പോവാണ്. അതിനുവേണ്ടി ചൂടുവെള്ളം ഞാൻ തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ ആക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമുള്ളതെന്ന് നോക്കണ്ടേ. ആവശ്യമുള്ള സാധനം ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന് ട്രൈ ചെയ്തിട്ട് ഉണ്ടാക്കുന്നതാണ്. ടേസ്റ്റ് എങ്ങനെയുണ്ട്, കുളമാവോ ഇല്ലെന്നൊന്നും അറിയില്ല. അതൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ. അപ്പോൾ ഇപ്പോൾ എന്തൊക്കെ ആവശ്യങ്ങൾ സാധനങ്ങൾ ഞാൻ കടലമാവ് എടുത്തിട്ടുണ്ട്. ഇത് ജീരകപ്പൊടിയാണ്. പിന്നെ ഇത് ഇറച്ചി മസാല, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മുളക് പൊടി, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഓക്കെ. നമ്മുടെ ഈ മിക്സിന് ഉപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ. നമ്മൾ സോയാബീൻ ഇതേപോലെ വെള്ളത്തിലിട്ട് ചൂടുവെള്ളത്തിലിട്ട് ഒന്ന് പിഴിഞ്ഞ് വീണ്ടും കുറച്ച് പച്ചവെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുത്തതാണ്. ഇനി നമുക്ക് ഇതിനെ നമ്മുടെ മസാലയിലോട്ടിട്ട് പുരട്ടി എടുക്കണം. ഓക്കെ. നമ്മളിതേപോലെ നല്ല മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. പരീക്ഷണം മാത്രമാണ്. ഇത് ചീറ്റിപ്പോവോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ. ഇത് ചട്ടി കണ്ടിട്ടൊന്നും വിചാരിക്കല്ലേ, ഇത് ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ചിക്കൻ ഫ്രൈ ചെയ്താണ്, കബാബ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ എണ്ണ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ അതിലാക്കുന്നത്. ഓക്കെ. നമുക്കപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യത്തെ സെറ്റ് സോയ ചങ്ക് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തിന്ന് നോക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇനിയും വറുത്താൽ മതി അല്ലേ. ഓക്കെ. നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. കൊള്ളാം. ടേസ്റ്റ് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല കുറച്ച് ക്രിസ്പി ആയിട്ട് എടുക്കുവാണെങ്കിലാണ് ടേസ്റ്റ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി സോയ ചങ്ക് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചുമോനും ടുട്ടുമോൻ്റെയും കുറച്ച് ഡാൻസ് കാണാം. ഇപ്പം ഭയങ്കര ഡാൻസാണ്. രണ്ടുപേരും പാട്ടിടുന്നു, ഭയങ്കര ഡാൻസ്. ടുട്ടു കളിക്കണ പോലെ കണ്ട് നോക്കി നോക്കി അച്ചുക്കുട്ടനും കളിക്കും. അത് സോഫയുടെ അവിടെ ഞാൻ മറ്റേ ലേസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ അവൻ അവിടെ മുഴുവൻ കുടഞ്ഞിട്ടിട്ട് അവിടുന്ന് പറിക്കണം തിന്നാം. പാത്രത്തിൽ ഇട്ട് കൊടുത്താൽ അത് പറ്റൂല, അവിടെ തന്നെ ഇടണമെന്ന്. അങ്ങനെ അതും എടുത്ത് തിന്നുകൊണ്ടാണ് ഡാൻസ്. ടുട്ടുമോനാണെങ്കിൽ ഭയങ്കരമായിട്ട് വേർത്ത് ഡാൻസ്. കുറേ നേരം ഞാനും മുത്തേട്ടനും നോക്കിയിരിക്കുകയാണ്. ഞങ്ങൾ മാറിപ്പോകാൻ സമ്മതിക്കത്തില്ല, ഞങ്ങൾ നോക്കി നിൽക്കണം എന്നാണ് പറയുന്നത്. ഭയങ്കര ഡാൻസായിരുന്നു. ഒരു 1.25 മണിക്കൂർ ഡാൻസ് കളിച്ച് രണ്ടുപേരും തളർന്ന് വേർത്ത്. അതുകൊണ്ട് പക്ഷേ ഇന്ന് നന്നായിട്ട് ഉറങ്ങി കേട്ടോ. രണ്ടുപേരും വേർത്ത് ക്ഷീണമൊക്കെ പിടിച്ച് കാലും കൈയൊക്കെ ഒന്ന് അനങ്ങിയോണ്ട് രാത്രി കുറച്ച് നേരത്തെ ഇന്ന് ഉറങ്ങി. പക്ഷേ രാവിലെ വെളുപ്പിന് നേരത്തെ എഴുന്നേറ്റു. 4-4:30 ആയപ്പോൾ തന്നെ അച്ചുക്കുട്ട എഴുന്നേറ്റു. ടുട്ടു പിന്നെ നേരത്തെ അങ്ങനെ അങ്ങ് ഉറങ്ങും. പക്ഷേ അച്ചുക്കുട്ട ഉറങ്ങുന്നതിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവൻ്റെ ആകെയുള്ള കുഴപ്പം അതാണ്, ഉറങ്ങില്ല, രാത്രി ഉറങ്ങില്ല. നമ്മളെ ഉറങ്ങാൻ വിടില്ല. എന്നാൽ സൈഡിലെവിടെയെങ്കിലും നമുക്ക് കിടക്കാമെന്ന് വിചാരിച്ചാൽ അവൻ സമ്മതിക്കില്ല. കണ്ണ് തുറന്ന് തന്നെ ഇരിക്കണം. അല്ലെങ്കിൽ കണ്ണൊക്കെ പിടിച്ച് വന്ന് തുറക്കും. അവൻ്റെ കൈ കൊണ്ട് നമ്മുടെ കണ്ണിനെ തുറപ്പിക്കും. അങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ ഇതാണ് പരിപാടി. അങ്ങനെ ഞങ്ങളുടെ സോയ ചങ്ക് ഫ്രൈയും തിന്നുകൊണ്ട് ഡാൻസൊക്കെ കാണുന്നു.
അച്ചു ബാ അച്ചു